ആത്മീയ താന്ത്രിക മാന്ത്രിക ജ്യോതിഷ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ജീവിത വിജയത്തിനും ഉയർച്ചയ്ക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷനു വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നക്ഷത്രങ്ങളുടെ പല പല വിശേഷങ്ങളും നമ്മൾ ഇതിനകത്ത് ഇടിയുണ്ടായിട്ടുണ്ട്. ഇന്ന് നമ്മൾ നക്ഷത്രങ്ങളുടെ വേറൊരു പ്രത്യേക വിശേഷമാണ്, പുരുഷന്മാർക്ക് അനുകൂലമായിട്ടുള്ള നല്ല ജീവിത പങ്കാളിയെ ലഭിക്കാൻ യോഗ്യതയുള്ള നക്ഷത്രങ്ങൾ. അങ്ങനെയുള്ള നക്ഷത്രമുള്ള പുരുഷന്മാരെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. തന്നെ മനസ്സിലാക്കുന്ന, സുന്ദരിയായിട്ടുള്ള ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുക എന്നുള്ളത് എല്ലാ പുരുഷന്മാരുടെയും ഒരാഗ്രഹമാണ്. അപ്പം മനസ്സിനിണങ്ങുന്ന ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നവർ ഭാഗ്യവാന്മാരാണെന്ന് വേണം പറയാൻ. എന്നാൽ എല്ലാവർക്കും ഇതിനുള്ള ഒരു യോഗ്യത ഉണ്ടാകാറില്ല. ചില നക്ഷത്രക്കാർക്ക് എന്നാൽ ഇതിനൊരു ഭാഗ്യം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ ഈ നക്ഷത്രങ്ങളും ഒരു പ്രധാന ഘടകമാണെന്ന് വേണം പറയാൻ. അങ്ങനെയാണ് ജ്യോതിഷത്തിൽ പറയുന്നതും. ഗ്രഹനിലപ്രകാരം ചില വ്യത്യാസങ്ങളൊക്കെ പലതിലും ഉണ്ടാകാം. എന്നാലൊരു 80% പേരിൽ കൂടുതൽ ഈ നക്ഷത്രക്കാർക്ക് ഇങ്ങനെ ഒരു അനുകൂലമായ ഭാഗ്യം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ നക്ഷത്രങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഇതിലെ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറഞ്ഞാൽ അശ്വതിയാണ്. ഈ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് അലങ്കാരങ്ങളിലൊക്കെ വളരെ താല്പര്യമുള്ളവരാണ്, സുന്ദരനാണ്, സൗന്ദര്യ ആരാധകരാണ്, അതുപോലെ തന്നെ കാര്യസാമർഥ്യം നല്ലതായിട്ടുള്ളവരാണ്, ബുദ്ധിശക്തി നന്നായിട്ടുള്ളവരാണ്, മധുര വാക്കുകളിലൂടെ മറ്റുള്ളവരെ സ്വന്തം കയ്യിലാക്കുന്നതിന് കഴിവുള്ളവരാണ്, അതുപോലെ തന്നെ ഒരു നന്നായിട്ട് സഹനശക്തി ഉള്ളവരും ലൗകിക ആസക്തി കൂടുതലായിട്ടുള്ളവരുമൊക്കെ ആയിരിക്കും. കുടുംബം നോക്കി വീട്ടിലെ കാര്യങ്ങളിൽ ശ്രദ്ധ തിരിച്ച് ഒപ്പം സോഷ്യൽ ജീവിതവും നയിക്കാൻ വളരെ താല്പര്യം പ്രകടിപ്പിക്കുന്ന ആൾക്കാരാണ് ഈ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ. ഇവരുടെ സ്വന്തം ക്ലേശങ്ങളൊക്കെ മനസ്സിനുള്ളിൽ ഒതുക്കി സൂക്ഷിക്കുകയും എന്നാൽ കുടുംബം നോക്കുന്നതിൽ മറ്റുള്ളവർക്കെല്ലാം ഒരു മാതൃകയാവുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഈ അശ്വതി നക്ഷത്രക്കാർ. എവർക്കും ഈ ഒരു അനുകൂലമായിട്ടുള്ള ജീവിത പങ്കാളിയെ ലഭിക്കാനുള്ള യോഗ്യത വളരെ കൂടുതലാണെന്ന് വേണം പറയാനായിട്ട്. പിന്നീടുള്ളത് ഈ ഭരണി നക്ഷത്രക്കാരാണ്. മറ്റുള്ളവർക്ക് പരിരക്ഷ നൽകാൻ ക്ഷേമന്മാരായിട്ടുള്ള ആൾക്കാരാണ് ഈ ഭരണിക്കാർ. എന്നാലൊപ്പം ഇവർ സ്വയവും അതിഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. എല്ലാ കാര്യങ്ങളിലും സ്വതന്ത്ര ബുദ്ധി കാണിക്കുന്നതോടൊപ്പം ആജ്ഞാശക്തിയും പ്രദർശിപ്പിക്കുന്ന ആൾക്കാരാണ് ഭരണി നക്ഷത്രക്കാരായ പുരുഷന്മാർ. അല്പമായ തലമുടി, പ്രസന്നമായ മുഖം, ചൈതന്യമുള്ള കണ്ണുകൾ, സാമാന്യമായിട്ടുള്ള ആരോഗ്യം, ഇതെല്ലാം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. വലിയ രോഗങ്ങളൊന്നും ഇവരെ അങ്ങനെ ബാധിക്കാറും പതിവില്ല. ഭാര്യയോടും കുഞ്ഞുങ്ങളോടും വലിയ പ്രതിപത്തി കാണിക്കുന്ന ആൾക്കാരാണ് ഇവർ. ഇവരുടെ സാമ്പത്തിക ജീവിതവും വളരെ തൃപ്തികരമായിരിക്കുകയും ചെയ്യും. ഇവർക്കും ഇങ്ങനെ അനുകൂലമായിരിക്കുന്ന ഒരു ജീവിത പങ്കാളിയെ ലഭിക്കാനുള്ള യോഗ്യത ഉണ്ട് എന്നാണ് പറയപ്പെടുക. പിന്നീട് പുണർന്ന നക്ഷത്രക്കാരാണ്. അസത്യത്തിനും നീതിരഹിതമായ നേട്ടങ്ങൾക്കും കൂട്ടുനിൽക്കാത്തവരാണ് ഈ പുണർന്ന നക്ഷത്രക്കാർ. ഇവരെ ബുദ്ധിശാലികളാണ്, വിശാല മനസ്കരാണ്, സൗമ്യതയുള്ളവരാണ്. ഇതെല്ലാം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ഇവർക്ക് വളരെ ആലോചിച്ച് അഭിപ്രായം രൂപീകരിച്ച ശേഷം മാത്രമേ ഇവർ പ്രവർത്തനം തുടങ്ങത്തുള്ളൂ. അതുപോലെ തന്നെ ശുദ്ധഹൃദയരുമാണ് ഇവർ. പുണർന്ന നക്ഷത്രക്കാർക്ക് ഭാര്യയായി എത്തുന്നവർ ഭർത്താവിനോട് കൂറും സ്നേഹവും ഉള്ളവരായിരിക്കുകയാണ് പതിവ്. അതുപോലെ തന്നെ മതപരമായ കാര്യങ്ങൾക്കേറെ പ്രാധാന്യം നൽകുന്ന ഇവരെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയൊക്കെ ശുശ്രൂഷിക്കാനും ബഹുമാനിക്കാനും ഒക്കെ വളരെ പ്രാധാന്യം കൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവർക്കും വളരെ അനുകൂലമായിരിക്കുന്ന ഒരു ജീവിത പങ്കാളിയെ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് പറയപ്പെടുന്നുണ്ട്. പിന്നീട് ആയില്യ നക്ഷത്രക്കാരാണ്. ഇവർ കുറച്ചൊരു ധിക്കാരപരമായിട്ടൊക്കെ സംസാരിക്കുന്ന ആൾക്കാരാണ്. കുറച്ച് തൻ്റേടികളും അഹങ്കാര സ്വഭാവമൊക്കെ ഉള്ളവരായിരിക്കും. എന്നാലേ ഇവരുടെ മനസ്സ് വളരെ പരിശുദ്ധമായിരിക്കും. അതാ പ്രത്യേകത. ആയില്യ നക്ഷത്രക്കാരും സ്വയം വിചാരിച്ചാൽ എപ്പോൾ വേണമെങ്കിലും അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ കഴിയുകയും ചെയ്യും. നല്ലതായാലും ചീത്ത മാർഗമായാലും ഏത് മാർഗമായാലും ഇവർക്ക് പെട്ടെന്ന് തന്നെ ഒരു പരിവർത്തനം വരുത്തുന്നതിന് എളുപ്പമാണ്. അതുപോലെ ആജ്ഞാശക്തി, നേതൃത്വം വഹിക്കാനുള്ള കഴിവ്, ഇതൊക്കെ ഇവർക്ക് ജന്മസിദ്ധമായിട്ട് തന്നെ കിട്ടിയിട്ടുമുണ്ട്. അധികാര സ്ഥാനങ്ങളിൽ എത്തിച്ചേരാൻ ഇവർ നന്നായിട്ട് ആഗ്രഹിക്കാറുണ്ട്. അതിനായിട്ട് അധ്യാധ്വാനം ചെയ്യാറുണ്ട്, അവിടെ എത്തിച്ചേരാറുമുണ്ട്. ജീവിത പങ്കാളിയിൽ നിന്ന് സ്നേഹം കൂടുതൽ
ആഗ്രഹിക്കുന്ന ആൾക്കാരോടാണ് ഇവരെ. എവർക്കും അനുകൂലമായിരിക്കുന്ന നല്ലൊരു ജീവിത പങ്കാളിയെ ലഭിക്കാനുള്ള എല്ലാ യോഗങ്ങളും ജ്യോതിഷത്തിൽ കൂടെ പറയുന്നുണ്ട്. പിന്നീട് പൂരം നക്ഷത്രക്കാരാണ്. പൗരുഷവും സ്ത്രൈണതയും ചേർന്ന പ്രകൃതമാനിയവരുടേത്. അതായത് ധീരന്മാരാണ് ഇവർ. അതോടൊപ്പം തന്നെ ഇവർ ലോലഹൃദയരായിരിക്കുകയും ചെയ്യും. ആരോഗ്യവും ആകർഷണീയമായ ശരീരവും ഒക്കെ കൊണ്ടവർ വളരെ അനുഗ്രഹീതരായിരിക്കുന്ന ആൾക്കാരാണ്. പൂരനക്ഷത്രക്കാർ പൊതുവേ ഒരു ഗൗരവ പ്രകൃതിയായിരിക്കും. ഹിതകരമായി സംസാരിക്കുന്നവരും സാമർഥ്യമുള്ളവരും സഞ്ചാരികളും ധൈര്യമുണ്ടെന്ന് ഭാവിക്കുന്നതും എന്നാൽ ഉള്ളിൽ സ്വല്പം പേടിയൊക്കെ വെച്ച് ഇരിക്കുന്ന ആൾക്കാരുമാണ് ഈ പൂരനക്ഷത്രക്കാർ. ഇവർ ജീവിതത്തിലെ വിജയശ്രീലാളിതരായിട്ട് ഭവിക്കുകയാണ് പതിവ്. നല്ല സന്താനങ്ങളോടുകൂടിയവരാണ് ഇവർ. സേവ ചെയ്യാനോ മറ്റുള്ളവരുടെ ഉത്തരവ് കാത്തു നിൽക്കാനോ ഒന്നും ഇവരെ ഒരിക്കലും സന്നദ്ധരാകുകയില്ല. സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കുവാനും സന്താനങ്ങളോട് അതിരറ്റ സ്നേഹവാത്സല്യവും മമതയും കാണിക്കാനും ഇവർ ശ്രദ്ധിക്കുകയും ചെയ്യും. എവർക്കും ജീവിതത്തിൽ നല്ല രീതിയിലുള്ള ഒരു ജീവിത പങ്കാളിയെ ലഭിക്കാനുള്ള യോഗ്യത പറയപ്പെടുന്നുണ്ട്. പിന്നീട് ഉത്ര നക്ഷത്രക്കാരാണ്. ഉത്ര നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ദേഹസൗന്ദര്യം, സുഖം, വിദ്യ എന്നീ ഗുണങ്ങളൊക്കെ ഉണ്ടായിരിക്കും. സമ്പത്തിനേക്കാൾ പൊതുജനസമ്മതിയിലും സൽക്കീർത്തിയിലും ഇവർ വളരെയധികം സന്തോഷിക്കുന്ന ആൾക്കാരാണ്. ഈ പൊതുവേ നല്ല രീതിയിലൊക്കെ എത്തിച്ചേരുന്ന ആൾക്കാരാണ് കൂടുതൽ ഉത്ര നക്ഷത്രക്കാരും. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരെ സ്വയം ആശ്രയിച്ച് അവരവരെ തന്നെ ആശ്രയിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. മാത്രമല്ല ഇവരുടെ പ്രൊഫഷണൽ കരിയറിലെ ആരുടെയും സഹായം വളരെ അപൂർവമായി മാത്രമേ ഇവർ സ്വീകരിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ഉപഭോക്താക്കളുമായിട്ട് നേരിട്ട് ഇടപെടേണ്ടതായിട്ടുള്ള ജോലികളിൽ ഇവർ നന്നായിട്ട് പണം സമ്പാദിക്കുകയും ചെയ്യും. വ്യക്തിത്വം അനുസരിച്ച് പറയുകയാണെങ്കിൽ ഇവരും വളരെ സ്വല്പം ധാർഷ്ട്യമുള്ളവരാണെന്ന് വേണം പറയാൻ. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതവർക്ക് മാറ്റാൻ വളരെ പ്രയാസമാണ്. ഇവർ കുടുംബത്തിലെ പ്രമാണിയും ജനസമ്മതരുമായിരിക്കുകയും ചെയ്യും. എല്ലാവരോടും സ്നേഹപൂർവ്വം മാന്യമായിട്ട് പെരുമാറുന്ന ആൾക്കാരാണ് ഈ നക്ഷത്രക്കാർ. ഇവർക്ക് ധനവും സുഖവും എല്ലാം ഇവർക്ക് അനുഭവവേദ്യയാകാറുമുണ്ട്. ഇവർക്കും നല്ല രീതിയിലുള്ള ഒരു ജീവിത പങ്കാളിയെ കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. പിന്നീട് അത്തനക്ഷത്രക്കാരാണ്. അത്തനക്ഷത്രക്കാർ പൊതുവേ ശാന്തപ്രകൃതികളാണ്. ആരെയും വശീകരിക്കുന്ന പെരുമാറ്റവും ഭാവവും ഒക്കെ ഉള്ളവരാണ്. മറ്റുള്ളവർക്ക് ആവുന്നത്ര ഉപകാരം ഇവർ ചെയ്യുമെങ്കിലും സഹായം പറ്റുന്നവർ തന്നെ ഇവർക്ക് ശത്രുവായിട്ട് വരാറും പതിവുണ്ട്. നല്ല ആത്മനിയന്ത്രണമുള്ള ആൾക്കാരാണ് ഇവർ. അതിനാൽ ഇവർ ഇന്ദ്രിയ സുഖങ്ങൾക്കൊന്നും അടിമപ്പെടാതെ ലളിതമായ ജീവിതം നയിക്കുകയും ചെയ്യും. സന്താനങ്ങൾ, ബന്ധുക്കൾ തുടങ്ങിയവരോട് നല്ല ബന്ധം പുലർത്തും. തത്വശാസ്ത്രം പ്രസംഗിക്കാനും മറ്റുള്ളവരെ ഉപദേശിക്കുവാനും ഇവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. അതുപോലെ മറ്റുള്ളവരെ നിരൂപണം ചെയ്യുവാനും കുറ്റങ്ങളും കുറവുകളും കണ്ടെത്താനും ഇവർ സമർത്ഥരാണ്. അത്തനക്ഷത്ര ജാതക്കാരുടെ ആരോഗ്യം പൊതുവേ മെച്ചമായിരിക്കും. പുഷ്ടിയുള്ള ശരീരവും സൗന്ദര്യവും ഇവർക്ക് ഉണ്ടാകുകയും ചെയ്യാറുണ്ട്. ഇവർക്കും നല്ല ഒരു ജീവിത പങ്കാളിയൊക്കെ ലഭിച്ച് നല്ല രീതിയിലുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള യോഗ്യത പറയപ്പെടുന്നുണ്ട്. പിന്നീട് ചിത്തിര നക്ഷത്രമാണ്. ഒത്ത ശരീരമുള്ള ആൾക്കാരാണ്. ഒപ്പം സ്വല്പം മെലിഞ്ഞിരിക്കുകയും ചെയ്യും. ഇവരെ ആൾക്കൂട്ടത്തിൽ നമുക്ക് തിരിച്ചറിയാനൊക്കെ കഴിയും. കാരണം ഇവരുടെ ആകർഷകമായ പെരുമാറ്റവും മുഖഭാവവും ഒക്കെ മറ്റുള്ളവർക്ക് ഇവരിലൊരു പ്രത്യേക കഴിവുണ്ടെന്ന് മനസ്സിലാക്കുന്ന തരത്തിലുള്ളതാവും. സമാധാനപ്രിയരാണ്. വളരെയധികം ബുദ്ധിമാന്മാരാണ്. അതുപോലെ ഇവർ ധാരാളം സ്വപ്നം കാണുന്നവരുമാണ്. അതൊക്കെ തലയിൽ അവർ സൂക്ഷിക്കുകയും ചെയ്യും. കുശാഗ്ര ബുദ്ധിക്കാരെ, ശാന്തശീലരെ, ആരെയും വകവയ്ക്കാത്തവരെ ഒക്കെയാണ് ഇവർ. ഒരു തരത്തിൽ അവർ കുടുംബത്തോട് വിശ്വസ്തരും സ്നേഹമുള്ളവരുമായിരിക്കുകയും ചെയ്യും. ജീവിതത്തിൽ വളരെയധികം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരികയും ഇവർക്ക് ചെയ്യാറുണ്ട്. ഇവർ സുന്ദരന്മാരും ബുദ്ധിമാനും സ്ത്രീകൾക്ക് പ്രിയനും വേണ്ടാത്ത സംഭാഷണം ഇഷ്ടപ്പെടാത്തവനും സംസാരിക്കാൻ കഴിവുള്ളവനും അഭിമാനിയായിരിക്കും എന്നാണ് പറയപ്പെടുക. ഇവർക്കും നല്ലൊരു ജീവിത പങ്കാളിയെ കിട്ടാനുള്ള യോഗ്യത പറയുന്നു. പിന്നീട് ചോതി നക്ഷത്രക്കാരാണ്. പരോപകാര താല്പര്യം, മാനുഷികത എന്നീ എല്ലാ ഗുണങ്ങളും ഈ നക്ഷത്രക്കാരിൽ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. കാര്യപ്രാപ്തിയും പരിശ്രമശീലവും ഇവർക്കുണ്ടായിരിക്കുകയും ചെയ്യും. സ്വന്തം അഭിപ്രായങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ട്. അതുപോലെ തന്നെ വിമർശനങ്ങളൊന്നും ഇവർ കേൾക്കുന്നതിനോട് വലിയ താല്പര്യവുമില്ല. നിർബന്ധ ബുദ്ധി ഇവർക്ക് വളരെ കൂടുതലായിട്ടുണ്ട്. പുറമേ വളരെ ശാന്ത സ്വഭാവം എന്നാൽ പ്രകടിപ്പിക്കുകയും ചെയ്യും. ചോദിക്കാരെ അപ്രതീക്ഷിതമായ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് ഉയർച്ചയിലെത്തുന്ന ആൾക്കാരാണ്. എല്ലാം പെട്ടെന്ന് തന്നെ ഇല്ലാതാകുന്നതിനും സാഹചര്യം ഉണ്ടാകാറുമുണ്ട്. മനസ്സിന് സന്തോഷം നൽകാത്തതും കുടുംബ ജീവിതത്തിന് ഹാനി സംഭവിക്കുന്നതുമായ കാര്യങ്ങളൊന്നും ഇവർ ചെയ്യില്ല. അതിൽ നിന്നൊക്കെ ഇവർ ഒഴിവായി നിൽക്കുകയും ചെയ്യും.
അതുപോലെ തന്നെ തുലാൻ രാശിയുടെ പ്രതീകമായ ത്രാസ് പോലെ എല്ലാ കാര്യത്തിലും അതിൻ്റെ ഗുണദോഷങ്ങളെ തമ്മിൽ പരസ്പരം താരതമ്യപ്പെടുത്തി തീരുമാനമെടുക്കുക, അത് അവരുടെ ഒരു പ്രത്യേക കഴിവാണ്. ഇവരുടെ ശുക്രനാണ് ഇവരുടെ രാശ്യാധിപൻ. അതുകൊണ്ട് വളരെ ആകർഷകമായിട്ടുള്ള ഒരു വ്യക്തിത്വം ഇവർക്കുണ്ടായിരിക്കുകയും ചെയ്യും. ഇവർക്കും നല്ലൊരു ജീവിത പങ്കാളിയെ ലഭിക്കാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. പിന്നീട് വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാർ നല്ല ഊർജ്ജസ്വലതയും ബുദ്ധിസാമർഥ്യവും ഉള്ളവരാണ്. ശരീരപ്രകൃതിയാകട്ടെ ഒന്നിയിൽ തടിച്ചിരിക്കും അല്ലെങ്കിൽ മേലിച്ചിരിക്കും. ഇവർ വളരെ ഈശ്വരവിശ്വാസികളാണ്, സത്യസന്ധരാണ്, കുടുംബം നോക്കുന്നതിൽ ഇവർ പ്രഗത്ഭരാണ്. ഇവർ ജന്മന സ്വന്തമായി ജീവിക്കാനും സ്വന്തം കാര്യങ്ങളിൽ സ്വയം തീരുമാനമെടുക്കുന്നവരും സ്വയം പരാക്രമശാലികളായിട്ടും ആണ് ജീവിക്കുക. ഭാര്യയെയും കുട്ടികളെയും വളരെയധികം സ്നേഹിക്കുന്ന ആൾക്കാരാണ് അവർ. നേരെ വാ നേരെ പോ എന്ന ഒരു ചിന്താഗതി അവർക്ക് വളരെ കാര്യമായിട്ടുണ്ട്. സ്വതന്ത്ര പ്രകൃതരാണെങ്കിലും മുൻകോപികളായിരിക്കുന്ന ഒരു രീതി ഇവർ കാണിക്കാറുണ്ട്. പ്രായോഗിക ബുദ്ധിയുള്ളവരും മറ്റുള്ളവരിൽ മേധാവിത്വ സ്വഭാവമുള്ളവരുമാണ് ഈ വിശാഖ നക്ഷത്രക്കാർ. ഇവർക്കും ജീവിതത്തിൽ വളരെയധികം ഗുണകരമായിരിക്കുന്ന ഒരു ദാമ്പത്യ പങ്കാളിയെ ലഭിക്കാനുള്ള സാധ്യത പ്രവചിക്കപ്പെടുന്നുണ്ട്. പിന്നീട് തൃക്കേട്ടക്കാരാണ്. ഇവർക്ക് മനസ്സിൽ വരുന്ന കാര്യം ഉടനെ തന്നെ മറ്റുള്ളവരോട് പറയാൻ വലിയ ധൃതിയുള്ള ആൾക്കാരാണ്. ഈ ദൗർബല്യം ഇവരെ പലതരത്തിലുള്ള അബദ്ധങ്ങളിലൊക്കെ ചെന്ന് ചാടിക്കാറുണ്ട്. കേട്ടക്കാർ പൊതുവേ ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് ഒരറിവുള്ളവരായിരിക്കും. എന്തെങ്കിലും ഒരു വിഷയത്തിൽ ഇവർക്ക് കാര്യമായിട്ടുള്ള ഒരു അറിവ് ഇവർക്കുണ്ടാകുകയും ചെയ്യും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പ്രവർത്തന നിരതത്വം, പ്രവർത്തനങ്ങളിൽ ബുദ്ധിപൂർവ്വത ഇതൊക്കെ പ്രകടിപ്പിക്കുന്ന ആൾക്കാരാണ്. ഏറ്റെടുക്കുന്ന ജോലി പൂർത്തിയാക്കുന്നവരും യാതൊരു മടിയും കൂടാതെ പെട്ടെന്ന് തന്നെ ചെയ്യുന്ന ആൾക്കാരുമാണ്. സ്വന്തം അധ്വാനത്തിലൂടെ അവരെ ഉയർച്ചയിലെത്തുന്നവരാണ്. മറ്റുള്ളവരുടെ തന്നെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം അറിയാനായിട്ട് അവർ സദാ ജാഗരൂകരായിട്ടിരിക്കാറുണ്ട്. മറ്റുള്ളവരിൽ അധികാരം ചെലുത്താൻ കഴിവില്ലാത്തവരാണ്. ഇവരുടെ നിയന്ത്രണം ഇവരുടെ ഭാര്യമാരിൽ ഉണ്ടായിരിക്കുമെന്ന് പറയപ്പെടുന്നു. എന്നാലും കുടുംബജീവിതം വളരെ സൗഖ്യമുള്ളതായിരിക്കും ഇവർക്ക്. ഇവർക്കും നല്ലൊരു അനുകൂലമായ ദാമ്പത്യ പങ്കാളിയെ കിട്ടാനുള്ള സാധ്യത പറയാവുന്നതാണ്. പിന്നീട് പൂരാടൻ നക്ഷത്രമാണ്. തർക്കത്തിൽ പരാജയപ്പെടുത്താൻ ഇവരെ കഴിയത്തേയില്ല. മറ്റുള്ളവരെ പറഞ്ഞു ധരിപ്പിക്കാൻ വളരെ ശ്രേഷ്ഠതയുള്ളവരാണ് അവർ. പറയുന്നത് തെറ്റായാലും ശരിയായാലും അവരുടെ അഭിപ്രായത്തെ കീഴ്പ്പെടുത്താൻ ആർക്കും കഴിയത്തുമില്ല. മറ്റുള്ളവരെ ഉപദേശിക്കാൻ കേമരാണെങ്കിലും തിരിച്ചു പറയുന്നത് അവർക്കൊട്ടും ഇഷ്ടമല്ല. തത്വശാസ്ത്രത്തിനും സയൻസിനും ഇവർ വളരെയധികം അറിയപ്പെടുന്ന ആൾക്കാരായിട്ട് മാറാറുണ്ട്. ബഹുമാനവും കഴിവുമുള്ള കുട്ടികളെ ഇവർക്ക് ലഭിക്കാറുമുണ്ട്. ഇവരുടെ കുട്ടികൾ കുടുംബത്തിന് പേരും പെരുമയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നവരായിരിക്കും എന്നാണ് പറയുക. ആരോഗ്യത്തെക്കുറിച്ച് കൂടുതലൊന്നും കെയർ ചെയ്യാത്തവരാണ് ഇവർ. സ്ത്രീകൾ മുഖാന്തരമായിരിക്കും അവർക്ക് ധനവും സുഖവും ജീവിതത്തിൽ ലഭിക്കുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. ഇവരും ജീവിതത്തിൽ വളരെ യോഗ്യമായിരിക്കുന്ന ദാമ്പത്യ പങ്കാളിയെ ലഭിക്കാനായിട്ട് സാധ്യത പറയുന്നവരാണ്. പിന്നീട് ഉത്രാള നക്ഷത്രക്കാരാണ്. കാര്യങ്ങൾ ശരിക്കും പഠിച്ചതിന് ശേഷമേ അവർ തീരുമാനങ്ങൾ എടുക്കത്തുള്ളൂ. തീരുമാനമെടുത്താൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യും. അന്യരുടെ അഭിപ്രായങ്ങൾ അറിയാൻ അവരെ ആഗ്രഹിക്കുകയും ചെയ്യും. സ്വന്തം ചിന്താഗതികൾ അന്യർ മനസ്സിലാക്കാതിരിക്കാനായിട്ട് അവർ ശ്രമിക്കുകയും ചെയ്യും. പിണക്കം തോന്നുന്നവരിൽ നിന്നും ഇവരെ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന സ്വഭാവമുണ്ട്. കലഹങ്ങളൊന്നും ഇവർ അത്ര ഇഷ്ടപ്പെടാറില്ല. ഏറ്റെടുക്കുന്ന ജോലികൾ കൃത്യമായിട്ടും ഭംഗിയായിട്ടും നടപ്പിലാക്കുന്നവരാണ്. എല്ലാ വിഷയത്തിലും അറിവ് നേടുകയും ചെയ്യും. കാര്യപ്രാപ്തിയും പാകതയും ലോകപരിചയവും അവർക്ക് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവവും ഇവർക്കുണ്ട്. ഈ സന്ദർഭങ്ങളിൽ ഏറ്റവും അടുപ്പമുള്ളവരോട് കൂടി അവർ കർശനമായിട്ട് പെരുമാറുന്ന ഒരു ശീലം ഇവർക്കുണ്ട്. പിന്നീട് സമാധാനിപ്പിക്കാൻ അവർ ശ്രമിക്കുകയും ചെയ്യും. കുടുംബത്തോട് ഭയങ്കരമായ സ്നേഹമുണ്ട്. കുടുംബത്തിൻ്റെ അഭിവൃദ്ധിക്കായിട്ട് അവർ വളരെയധികം പരിശ്രമിക്കുകയും ചെയ്യും. എവർക്കും ജീവിതത്തിൽ നല്ല യോഗ്യമായിരിക്കുന്ന ഒരു ജീവിത പങ്കാളിയെ കിട്ടാനുള്ള സാധ്യത പറയുന്നുണ്ട്. പിന്നീട് തിരുവോണ നക്ഷത്രക്കാരാണ്. ജന്മനാ ഉള്ള സമാധാനപരമായ പെരുമാറ്റം മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടും. ഇവരിൽ ഒരിക്കൽ ഇടപെടുന്നവർക്ക് അവരെ ഒരിക്കലും മറക്കാനും കഴിയത്തില്ല. ഇവരുടെ ചിരി തന്നെ മറ്റുള്ളവരെ ഇവരിൽ വീണുപോകും. അതുപോലെ തന്നെ ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങേയറ്റം ഉയർച്ചയിലെത്തുകത്തുമില്ല, അങ്ങേയറ്റം താഴ്ചയിലെത്തത്തുമില്ല. ഇടത്തരം ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള കുടുംബജീവിതം ഉണ്ടാകാനുള്ള സാധ്യത ഇവർക്ക് വളരെ കൂടുതലാണ്. ഇവർ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ തൻ്റെ തോളിലെടുത്തു വയ്ക്കുകയും അതിനായി ധാരാളം പണം ചെലവാക്കുകയും ചെയ്യും. ശത്രുക്കളോട് പോലും പകരം വീട്ടാനൊട്ടും ആഗ്രഹിക്കത്തില്ല. പകരം ശത്രുക്കളോടായാലും സമയം വരുമ്പോൾ ദൈവം കൂലി കൊടുത്തോളുന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യും. ഇവർക്കും ജീവിതത്തിൽ നല്ലൊരു സക്സസ്ഫുള്ളായിരിക്കുന്ന ദാമ്പത്യ പങ്കാളിയെ കിട്ടാനുള്ള സാധ്യത പറയുന്നുണ്ട്. പിന്നീട് ചതയമാണ്.
അതിശയിക്കത്തക്ക ഓർമ്മശക്തിയുള്ളവരാണ് അവർ. ഇവർക്ക് തിളക്കമുള്ള പ്രവൃത്തി ചെയ്യുന്നതും വളരെ ഇഷ്ടമാണ്. അന്തസ്സും ആഭിജാത്യമുള്ള കുടുംബത്തിലെ അംഗങ്ങളായിട്ടാണ് കൂടുതൽ പേരും ജനിക്കുക. സത്യം നിലനിർത്തി ജീവിക്കുന്നവരായിരിക്കും അവർ. ഇതിനുവേണ്ടി അവർ സ്വന്തം ജീവിതം തന്നെ സമർപ്പിക്കുകയും ചെയ്യും. ഈ തത്വത്തിൽ നിന്നും വ്യതിചലിക്കുന്നവരുമായിട്ടുള്ള സഹകരണം പോലും ഇവരെ ഉപേക്ഷിക്കാറുണ്ട്. നിസ്വാർത്ഥ സേവനമാണ് അവരുടെ ലക്ഷ്യം. ഇവർ പിടിക്കുന്ന കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യും. സ്വന്തം അഭിപ്രായത്തിൽ നിന്നും ഇവരൊരിക്കലും വ്യതിചലിക്കുകയുമില്ല. മറ്റുള്ളവർക്ക് മാറ്റിയെടുക്കാനും അതിന് കഴിയത്തുമില്ല. ലൗകികാസക്തി അവർക്ക് കൂടുതലാണെങ്കിലും അത് പ്രകടിപ്പിക്കത്തില്ല. രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ അവർക്കൊരു പ്രത്യേക കഴിവുമുണ്ട്. എവർക്കും നല്ല ഒരു ജീവിത പങ്കാളിയെ തന്നെ കിട്ടാനുള്ള സാധ്യത ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. പിന്നീട് ഉത്രട്ടാദിയാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരെ ധീരന്മാരും ഈശ്വരവിശ്വാസികളും ഭംഗിയായി സംസാരിക്കുന്നവരുമായിരിക്കും. എത്ര കുഴപ്പം പിടിച്ച സാഹചര്യത്തിലും സമചിത്തതയോടെ ആത്മസംയോജനം പാലിപ്പിക്കുകയും പ്രതിസന്ധികളെ ധീരമായി ധരണം ചെയ്യുകയും ചെയ്യും. ഇവരുടെ മനസ്സിലെ ചിന്തകൾ പെട്ടെന്നൊന്നും ആർക്കും മനസ്സിലാക്കാനൊന്നും കഴിയത്തില്ല. ധീരതയൊക്കെ പ്രകടിപ്പിക്കുമെങ്കിലും കുറച്ചൊരു അലസതയെ അവർക്ക് കാണാറുണ്ട്. സ്വയം പ്രവർത്തിക്കാതെ മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ ഭയങ്കര കഴിവായവർക്ക്. അതുപോലെ എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറുകയും ചെയ്യും. ആർക്കും ഉപദ്രവം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യും. വിവാഹം ജീവിതത്തിൽ വഴിത്തിരിവാകുകയും അതിനുശേഷം കൂടുതൽ നേട്ടങ്ങൾ അവർക്ക് ലഭിക്കുകയും ചെയ്യും. എവരും ജീവിതത്തിൽ നല്ല രീതിയിലുള്ള ഒരു ജീവിത പങ്കാളിയെ അവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ 16 നക്ഷത്രക്കാർക്ക് നല്ല രീതിയിൽ അവർക്ക് അനുകൂലമായിരിക്കുന്ന ജീവിത പങ്കാളിയെ ലഭിക്കാനുള്ള സാധ്യത ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. ഇതേതാണ്ട് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഗ്രഹനിലപ്രകാരവും കുടുംബദോഷങ്ങൾ മൂലവും ഒക്കെ ചിലപ്പോൾ ഇവർക്ക് വിവാഹം താമസിക്കാനും അനുകൂലമായിട്ടുള്ള ജീവിത പങ്കാളിയെ ലഭിക്കാതിരിക്കാനുമുള്ള സാധ്യതയൊക്കെ വന്നുഭവിക്കുന്ന ചുരുക്കം ചില വിഷയങ്ങളൊക്കെ വരാറുണ്ട്. എന്നാലും ഒരു ഭൂരിഭാഗം വിഷയങ്ങളിലും ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സക്സസ്സായിട്ട് തന്നെയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. പലരും ഇത് നമുക്കുണ്ടായിട്ടില്ല, അല്ലെങ്കിൽ എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് വിചാരിച്ചാൽ ആളുകാരങ്ങനെ പലരും പല അഭിപ്രായങ്ങളൊക്കെ പ്രകടിപ്പിക്കാറുണ്ട്. എന്നാൽ ഭൂരിഭാഗം ആൾക്കാർക്കും ഈ ഒരു ഗുണങ്ങൾ കിട്ടാറുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടണിൽ അമർത്തുക. അതുപോലെ തന്നെ എൻ്റെ മറ്റൊരു ചാനലിനെ കുറിച്ചും ഞാൻ പറയുകയുണ്ടായിട്ടുണ്ട്, സ്പിരിച്വൽ ഹാപ്പിനെസ് ആൻഡ് തോട്ട്സ്. അതും എല്ലാവരുടെയും ഒരു ഇഷ്ട ചാനലാക്കി മാറ്റണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.